വെറുമൊരു ആഘോഷം മാത്രമല്ല, അത് നമ്മുടെ മണ്ണിൻ്റെ, ഭാഷയുടെ, സംസ്കാരത്തിൻ്റെ പാരമ്പര്യം വിളിച്ചോതുന്ന ഒരു സുവർണ ദിനം കൂടിയാണ്. ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളുടെ പുനഃസംഘടനയിലൂടെ തിരുവിതാംകൂർ, കൊച്ചി, മലബാർ എന്നീ പ്രദേശങ്ങൾ ചേർന്ന് 1956 നവംബർ 1-ാം തീയതി നമ്മുടെ ഈ കൊച്ചു കേരളം രൂപീകൃതമായി. മലകളും പുഴകളും കടലും കായലും എല്ലാം ഒത്തുചേർന്ന പച്ചപ്പിൻ്റെ ഒരു കൊച്ചു തുരുത്താണ് നമ്മുടെ ഈ കേരളം. സാഹിത്യത്തിലും കലയിലും ശാസ്ത്ര സാങ്കേതികതയിലും ലോകമൊട്ടാകെ മികവ് തെളിയിച്ച ജൈത്രയാത്ര തുടരുന്ന ഈ കേരളം സഹോദരത്തിൻ്റെയും സഹജീവിതത്തിൻ്റെയും മാതൃകയാണ്. സമത്വവും സഹോദരത്വവും ഹൃദയത്തിൽ സൂക്ഷിച്ച് മുന്നേറുന്ന ഈ നാട് ഓരോ മലയാളിയുടെയും അഭിമാനമാണ്. മറുനാടൻ മലയാളികളായ നമ്മൾ ഓരോരുത്തർക്കും നമ്മുടെ മാതൃഭാഷയോടുള്ള സ്നേഹത്തിൻ്റെയും കേരള സംസ്കാരത്തോടുള്ള ബന്ധത്തിൻ്റെയും ഓർമ്മ പുതുക്കലാണ് കേരളപ്പിറവി. മതഭേദമില്ലാതെ മനുഷ്യ സ്നേഹം പങ്കിടുന്ന സമൂഹം, സഹജീവിതത്തിൻ്റെയും സഹവർത്തിത്വത്തിൻ്റെയും മാതൃകയായ ജനത, വിദ്യാഭ്യാസ രംഗത്തും ആരോഗ്യ രംഗത്തും മാതൃകയായ സംസ്ഥാനം, ഇതെല്ലാം നമ്മുടെ കൊച്ചു കേരളത്തിൻ്റെ മാത്രം പ്രത്യേകതകളാണ്. ഏത് നാട്ടിലായാലും നമ്മുടെ വേരുകൾ കേരളത്തിലാണ്. നമ്മുടെ ഭാഷ മലയാളമാണ്. നമ്മൾ അഭിമാനിക്കുന്നത് ഒരു മലയാളൻ എന്നതിലാണ് എന്ന് എല്ലാവരെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എൻ്റെയും അമ്മ മലയാളം പഠന കേന്ദ്രത്തിൻ്റെയും കേരളപ്പിറവി ആശംസകൾ. ദയവായി വേദിയിലിരിക്കുന്ന എല്ലാവരും ഇനി എഴുന്നേറ്റ് നിന്ന് എന്നോടൊപ്പം ഭാഷാ പ്രതിജ്ഞ ചൊല്ലണം എന്ന് അഭ്യർത്ഥിക്കുന്നു. മലയാളമാണ് എൻ്റെ ഭാഷ. എൻ്റെ ഭാഷ എൻ്റെ വീടാണ്. എൻ്റെ ആകാശമാണ്. ഞാൻ കാണുന്ന നക്ഷത്രമാണ്. എന്നെ തഴുകുന്ന കാറ്റാണ്. എൻ്റെ ദാഹം ശമിപ്പിക്കുന്ന കുളിർ വെള്ളമാണ്. എൻ്റെ അമ്മയുടെ തലോടലും ശാസനയുമാണ്. ഏത് നാട്ടിലായാലും ഞാൻ സ്വപ്നം കാണുന്നത് എൻ്റെ ഭാഷയിലാണ്. എൻ്റെ ഭാഷ ഞാൻ തന്നെയാണ്. നന്ദി.